അന്തിയാകാൻതുടങ്ങുന്നതേയുള്ളു അഞ്ചിത ചിത്രങ്ങളണിനിരക്കുന്നേയുള്ളു അമ്പലത്തിൽ നിന്നും മുഴങ്ങുന്ന പതിവു പാട്ട് തുടങ്ങുന്നതേയുള്ളു അർക്കൻ പടിഞ്ഞാറ് ചോന്നു ചായാൻ മെല്ലെ കച്ചമുറുക്കി തുടങ്ങുന്നതേയുള്ളു പക്ഷികൾ ചിലരൊക്കെ ഇപ്പോഴും ചുറ്റിലും കൊത്തിപ്പെറുക്കി നടക്കുന്നതേയുള്ളു ബാലകർതൻ കേളി വിലാസത്തിനാരവം ചാരയിപ്പോൾ മുഴങ്ങുന്നതേയുള്ളു മേഘങ്ങൾ മാനത്തെ പതിവു കേളിക്കുള്ള ചായങ്ങൾ പൂശി തുടങ്ങുന്നതേയുള്ളു അന്തിയാകാനിനി നേരമുണ്ടേറെയതിനാലെ ശങ്ക വേണ്ടിനി അത്ര മാറ്റിയിടേണ്ട വന്നു നിൽക്കുന്നു ഞാനുമെൻ കൂട്ടരും അന്തിചായാൻ തുടങ്ങുന്നൊരങ്കണത്തിൽ ഉമ്മറത്തുണ്ടൊരു ചാരുബെഞ്ചിൽ രണ്ടു സുന്ദരരൂപങ്ങൾ വെറുതെ ഇരിക്കുന്നു വാർദ്ധകം കൊണ്ടു ചുളിഞ്ഞ മുഖങ്ങളിൽ വായിച്ചെടുക്കാൻ കഴിയുന്ന ജിജ്ഞാസ ആരാണു നിങ്ങളെന്നോതുന്ന കണ്ണുകൾ ആതിഥ്യപൂജയ്ക്കൊരുങ്ങി ക്ഷണിക്കുന്നു പ്രായത്തെ പിന്നെ ശപിച്ചുകൊണ്ടുതുന്നു നേരത്തെ പോലെ വഴങ്ങില്ല കണ്ണുകൾ ആരെന്നു ചൊല്ലിയാൽ നല്ലതെന്നോതുമ്പോൾ ആരോ ഇതെന്റെ സ്വന്തമെന്നുള്ള നേരിൻ്റെ പുഞ്ചിരി സാർ പഠിപ്പിച്ച കുട്ടികൾ ഞങ്ങളെന്നോതവേ സാഭിമാനം തിളങ്ങുന്നു കണ്ണുകൾ വത്സരങ്ങൾ കഴിഞ്ഞുപോയെന്നാകിലും എത്തി നിൽക്കുന്ന ശിഷ്യഗണങ്ങളെ പുത്രരെ പോലെ ചേർത്തണയ്ക്കുന്നു വർദ്ധകം കൊണ്ടു വിറയ്ക്കുന്ന കയ്യാലേ വാർത്തകളോരോന്നു സവിസ്തരം ചോദിച്ചറിയുന്നു പഴയ കുസൃതികൾ ഓർത്തു പൊട്ടിച്ചിരിക്കുന്നു യാത്രയിലൊക്കെയും വിജയിച്ചവർ എന്ന വക്കതോ കേട്ടു നന്ദി ചൊല്ലുന്നു ദൈവത്തിനായി കുശലങ്ങളൊത്തിരി ചോദിച്ചു പോകവേ ചുടുനെടുവീർപ്പുകൾ ഉയരുന്നു പിന്നാലെ കൂട്ടിനാരെന്ന ചോദ്യം തൊടുക്കുമ്പോൾ കണ്ണുകൾ ചാഞ്ഞു നോക്കുന്ന കത്തേക്കുമെല്ലവേ കൂട്ടിനോ ഞാൻ അവൾക്കും പിന്നവളെനിക്കും എന്ന് വാക്കിലൊത്തിരി ചിരി നിറച്ചോതുന്നു വാക്കിലപ്പോഴും തുടിക്കുന്ന ഭീമാനമെങ്കിലും നേർത്തൊരു വിഷാദം തുടിക്കുന്നു പിന്നാലെ മക്കളൊക്കെ വിദേശത്തിന്നൊത്തിരി പത്രാസുപേറും ജോലി തിരക്കതിൽ തെറ്റാതെയെന്നും വിളിക്കും തിരക്കും മറ്റൊന്നിനും പഞ്ഞമില്ലെല്ലാം അടുത്തുണ്ട് ഒട്ടൊരു ദീർഘനിശ്വാസമുയരുന്നു കസേരമിൽ ഒട്ടു ചാഞ്ഞു കിടക്കുന്നു ഗുരുനാഥൻ വന്നു ചേരണം അനുഗ്രഹിക്കണം സാർ മറക്കാതെ വന്ന കാര്യം പറഞ്ഞു ഞാൻ ഉപചാരമോടെ ഞങ്ങളൊത്തുകൂടുന്നതുണ്ടൊട്ടു സംവത്സരങ്ങൾ കഴിഞ്ഞെങ്കിലും കൊതിക്കും മനസ്സുമായി
ഗുരുപൂജയൊക്കെ തുടങ്ങുമ്പോൾ വൈകും, അതിനാലെ ഗുരുനാഥനങ്ങു വൈകിയെത്തിയാൽ പോരും. വന്നു ചേർന്നിടും ഞാൻ ഇവളുമായി രാവിലെ, എല്ലാരെയും കണ്ടു പറയണം വർത്തമാനം. കൂടുവിട്ടു പറന്നു പോകുവാൻ വിമ്പുന്ന പക്ഷി പോൽ പിടയ്ക്കുന്നു ആമനം. അന്തി ചാഞ്ഞു തുടങ്ങുന്നു മെല്ലവേ, അങ്ങു ദൂരെയായിരുളു പരക്കുന്നു. അന്തി ചായുന്നതിൻ മുമ്പു നാം കണ്ട ചന്തമതത്ര പ്രിയങ്കരമെങ്കിലും, പിന്നാലെയെത്തും നിബിഡാന്ധകാരമോ വല്ലാത്ത ശൂന്യത പകരുന്നുവോ വീണ്ടും. കുന്നുകൂടണം പണമെന്നൊരാർത്തിയിൽ എല്ലാരും ഇന്നു പരക്കമാണെപ്പോഴും. കണ്ണാലെ കാണുന്ന സത്യങ്ങളിൽ നിന്ന് കണ്ണുടക്കാതെ നടന്നു പോകുന്നവർ ചുറ്റും. വല്ലാത്ത ദുരതീർത്ത ദുരിതങ്ങൾ ചുറ്റിലും, അന്തി ചായുന്നുവോ പിന്നിൽ അന്ധകാരം മടുക്കുന്നുവോ? അന്തി ചായുന്നുവോ പിന്നിൽ അന്ധകാരം മടുക്കുന്നു?